ഹായ് ഫ്രണ്ട്സ്, എസ് ആൻഡ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അനിയത്തിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്കാണ്, ഉമ്മ ഉണ്ടാക്കിയ കേക്കാണ്. അപ്പം നമുക്കിത് കണ്ടു നോക്കാമല്ലേ. ആദ്യമായിട്ട് വേണ്ടത് അതിന് ഒരു 1.5 കപ്പ് മൈദയാണ്. ഇപ്പോൾ 1 കപ്പുള്ള എടുത്തിട്ട് ഇനി 1.5 കപ്പ് കൂടി, 1/2 കപ്പ് കൂടി എടുക്കാണ്ട്, സോറി. വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്, അത് 1.5 ടീസ്പൂൺ വേണം. പിന്നെ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി വേണം. വേണ്ടത് ഒരു നുള്ള് ഉപ്പാണ്. ഉപ്പ് കൂടി പോകരുത്, ബ്ലാക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് കൊക്കോ പൗഡർ വേണം. ഒരു 5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് വേണ്ടത്. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുത്, അത് രണ്ടും വേറെ വേറെയാണ്. കൊക്കോ പൗഡർ എടുക്കുകയാണെങ്കിൽ നല്ലത്, അത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് നല്ല ബ്ലാക്ക് കളറും തരും. ബ്ലാക്ക് കളറ് അത് പിടിയെന്നൊക്കെ വാങ്ങാൻ കിട്ടും. പറഞ്ഞാൽ പൊടികളൊക്കെ അരിപ്പയിൽ എല്ലാം ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കുക, 3 തവണ അടിച്ചെടുക്കണം. നാളെ കേക്ക് നല്ല സോഫ്റ്റായി വരിക. നിങ്ങൾ എത്രത്തോളം അടിക്കണോ അത് അത്രത്തോളമൊക്കെ കേക്ക് സോഫ്റ്റായി വരും. നമുക്ക് അരിച്ച് എടുത്ത പൊടികളൊക്കെ ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി അടുത്ത ചെയ്യാനുള്ള മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്യാം. 6 മുട്ടയാണ് ഇപ്പം നമ്മളെ കേക്കിക്ക് വേണ്ടത്. അതിലത്തെ വെള്ളയും മഞ്ഞയും വേറെ വേറെ ബീറ്റ് ചെയ്യണം. അപ്പോൾ വെള്ള പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ മഞ്ഞ അതിക്ക് ഒരു പൊട്ടോലും വീഴാതെ നോക്കണം. നള്ളു ബീറ്റ് ചെയ്യുമ്പോൾ പതഞ്ഞ് വരിക. ഇപ്പോൾ ആദ്യം ബീറ്റ് ചെയ്യാൻ പോകുന്നത് മുട്ടയുടെ വെള്ളയാണ്. നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പറ്റില്ല, അപ്പോൾ മുട്ട പതഞ്ഞ് വരില്ല. എന്നിട്ടത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക, നന്നായി ബീറ്റ് ചെയ്യുക. അതാ ഈ ലെവലിൽ ഇങ്ങനെ വരും, പാത്രം കമുത്തിയിട്ടും ആ വെള്ളം പോരുന്നില്ല. ഇനി അടുത്തായിട്ട് മഞ്ഞ ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്തതിൻ്റെ ശേഷം അതിക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുമ്പോൾ ഈ മഞ്ഞ കളർ പോയിട്ട് ഒരു ലൈറ്റ് വെള്ളമായിട്ട് വരും. വരെ ബീറ്റ് ചെയ്യണം. 1.5 കപ്പ് പഞ്ചാര അളന്നെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കണം. പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ആ മഞ്ഞയ്ക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്യുക, അത് ലൈറ്റ് കളറാകുന്ന വരെ ബീറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ ബീറ്റ് ചെയ്തെടുക്കണം, ആ കളറാവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നേരത്തെ അരിച്ചു വെച്ച പൊടികളൊക്കെ കുറച്ചായി ഇട്ട് കൊടുക്കുക. നമ്മൾ ബീറ്റർ ഉപയോഗിക്കാൻ പാടില്ല. ചെറിയ സ്പൂണോ കയ്യിലോ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ പൊടികളുടെ ഒപ്പം നേരത്തെ പതപ്പിച്ചു വെച്ച മുട്ട അതും ഇതൊക്കെ കുറച്ചായി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം 1/4 കപ്പ് വെജിറ്റബിൾ ഓയിലും ചേർത്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ സോഫ്റ്റായി മിക്സ് ചെയ്യണം, അല്ലേ അതിൻ്റെ എയർ ബബിൾസ് പോകും. ഇനി ബാറ്റർ ഉണ്ടാക്കുന്ന പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ നന്നായിട്ട് എണ്ണന്ന് പരത്തി തേച്ച് കൊടുക്കുക. അതിക്ക് ലേശം മൈദപ്പൊടി ഇട്ടിട്ട് കൊട്ടിക്കൊടുക്കുക. ഇനി കുക്കർ മൂടി വെച്ചിട്ട്
അതിൻ്റെ വിസലെടുത്തിട്ട് മാറ്റി വെക്ക. പഴയ പാന് എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുക്കറ് വെച്ച് കൊടുത്തിട്ട് സിമ്മാക്കി വെക്കുക. ഏകദേശം 45 മിനിറ്റ് ആവും ഇത് വെന്ത് കിട്ടാനായിട്ട്. അതിൻ്റെ ഇടയിൽ പോയി നിങ്ങൾ തുറന്ന് നോക്കരുത്. ുമ്പേക്കും നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് 1.5 ഗ്ലാസ് വെള്ളം, വെള്ളത്തിന് 3/4 കപ്പ് പഞ്ചസാര വേണം. വെള്ളം പഞ്ചസാരയും നന്നായി തിളക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം ചൂടാറാണത്. ഇപ്പം കേക്ക് റെഡി ആയിട്ടുണ്ട്. അത് കേക്ക് റെഡി ആയിക്കണോ അറിയാനേ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കുക. ഇനി നമുക്ക് ക്രീം റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടത് ബീറ്ററിൻ്റെ ബ്ലേഡും പാത്രവും 1 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം അതിൻ്റെ പാത്രവും. അപ്പം നമുക്ക് വേണ്ടത് 1.5 കപ്പ് ക്രീമാണ് വേണ്ടത്. ഈ ക്രീം കറക്റ്റായി അറന്നെടുക്കുക. ഇനി വേണ്ടത് ക്രീം ബീറ്റ് ചെയ്യാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. 9-10 മിനിറ്റ് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. നിങ്ങളെ പിന്നെ നിങ്ങളെ ബീറ്ററിൻ്റെ സ്പീഡിൻ്റെ അനുസരിച്ച് സമയം മാറ്റണ്ടാവും. ഇതാ ഇതുപോലെ ആയിക്കിട്ടണം. വീഡിയോയിൽ കാണുന്ന പോലെ കട്ടക്ക് കട്ടാവുന്ന വരെ ബീറ്റ് ചെയ്യണം. ഇപ്പം അതാ കേക്ക് നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ലെയറായി കട്ട് ചെയ്യണം. കേക്കിൽ 5 ലെയറായി കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് രസം കട്ട് ചെയ്ത് എടുത്തിട്ട് അത് ഡെക്കറേഷൻ നമുക്ക് വേണം. എന്നിട്ട് വേണം ലെയറാക്കാൻ. എന്നിട്ട് അതിക്ക് 1-ാമത്തെ ലെയറ് നന്നായി ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. അതിമേ ക്രീം വെച്ച് നന്നായി സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ ഓരോ ലെയർ വെച്ചിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് ക്രീം സ്പ്രെഡ് ചെയ്യുക. ഇതുപോലെ ഫുള്ളായി കവർ ചെയ്തെടുക്കുക ക്രീമും കൊണ്ട്. അത് ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഫ്രിഡ്ജിൻ്റെ ഇടുത്തതിൻ്റെ ശേഷം ഒന്നുകൂടിയും ക്രീം മേലക്കൂടി അപ്ലൈ ചെയ്തതിന് ശേഷം ഡെക്കറേഷനൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുക. അമ്മക്ക് ഡെക്കറേഷൻ ചെയ്യാൻ നന്നായിട്ടൊന്നും അറിയില്ല, എന്നാലും ഒരുവിധം ഒപ്പിക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ ഡെക്കറേഷനൊക്കെ. ക്കിൻ്റെ മുകൾ ഭാഗത്ത് നേരത്തെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാകും ബ്ലാക്ക് പീസ് കുറച്ച്. അത് ഇതാണ് ഡെക്കറേഷൻ ചെയ്യാൻ എടുത്തിട്ടാണ്. അത് മുകളിലും സൈഡിലുമായിട്ട് ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്തുകയാണ്. ഇനി നമുക്ക് ഡിസൈന് വേണ്ടിയിട്ട് ചെറീസൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഓരോ ഫ്ലവറും ഇട്ടിട്ടാണ് ചെറീസൊക്കെ വെച്ച് കൊടുക്കണം. അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി. അത്രേ കേക്കായതുകൊണ്ട് പേര് എഴുതാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റും ക്രീമും മെൽറ്റാക്കിയെടുക്കുകയാണ്. നിങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് എടുത്താലും മതി. ഞങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങാൻ കിട്ടായിട്ടാണ്. ഞങ്ങൾ ഡയറി മിൽക്കാണ് മേടിച്ചിരിക്കുന്നത്. പേര് എഴുതിയതാണ്. പേര് എഴുതിന ശേഷം ആ ബാക്കിയുള്ള ഫ്ലവേഴ്സിലൊക്കെ ചോക്ലേറ്റ് വെറുതെ ഡിസൈൻ ചെയ്ത് കൊടുക്കണേ. അതൊക്കെ നിങ്ങളിഷ്ടം പോലെ ചെയ്യുക. വേണോ വേണ്ടെന്നൊക്കെ. ഹാപ്പി ബർത്ത്ഡേയും കൂടിയും വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേക്കിൻ്റെ പണി കഴിഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണുക വീഡിയോ, ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായ കേക്ക് ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ വീഡിയോക്ക് നിങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നേക്കും ബൈ ബൈ ബൈ.